അവിടെ ഞാൻ ആനേ ആനയുടെ സൂക്കട ആന നല്ല റോളാന്നേ കലിപ്പുണ്ട് ആനയ്ക്ക്. മാത്രം വയലന്റ് ആണ് ഈ ആന. സമീപ പ്രദേശത്തുള്ള ഈ പന്തല്, അതോടൊപ്പം വാഹനങ്ങൾ, ആളുകൾക്ക് നേരെ, അതോടൊപ്പം മരങ്ങൾ, ഇതൊക്കെ ആക്രമിക്കാനുള്ള ഒരു കാര്യമാണ് ഇപ്പോൾ പറഞ്ഞ ഉള്ളത്. അതിനെ വളർത്തുക എത്രത്തോളം എത്തിയിട്ടുണ്ട്. വളരെ പൂർണ്ണമായും തകർത്തതാക്കിയാണ് എന്താണ് അത് ചെയ്യുന്നത്. അല്ലെങ്കിൽ വീണ്ടും പറക്കുകയാണ്. ആദ്യം ദിവസം അതിനുശേഷം വീണ്ടും അത് പിന്നെയും സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്. ഒരു തരത്തിലും ആനയെ തളയ്ക്കാനാകുന്നില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. അങ്ങനെ വലിയ പ്രതിസന്ധിയിലൂടെ പ്രദേശത്തെ ആളുകൾക്ക് വലിയ ആശങ്കയിലൂടെ കടന്നു പോകുന്ന നിമിഷങ്ങളാണ്. ഇനിയിപ്പോൾ എന്താണ് ചെയ്യേണ്ടത് എന്നൊരു വ്യക്തത ആർക്കും വന്നിട്ടില്ല. ആ കാറ് പൂർണ്ണമായും, അതായത് കാറ് ആ വീടിൻ്റെ മതിലിനോട് ചേർന്ന് ആ കാറ് ഇന്ത്യ തള്ളി കൊണ്ടുവന്ന് അവിടെ ഇട്ടിപ്പോൾ അത് വീണ്ടും ചവിട്ടുന്ന കാഴ്ചയാണ് കാണുന്നത്. വീണ്ടും മറച്ചിടാൻ ശ്രമിക്കുന്നു. അങ്ങനെ ഈ പാപ്പന്മാരും അതോടൊപ്പം ടാസ്ക് ഫോഴ്സ് ആളുകളും അല്ലാതെ മറ്റു ആർക്കും അങ്ങനത്തെ കളിക്കാൻ പറ്റും. അവരും പോലും ഒരു 150 മീറ്റർ അല്ലെങ്കിൽ 200 മീറ്റർ ഒക്കെ അപ്പുറത്തായിട്ടാണ് നിൽക്കുന്നത്. ആ വീടിൻ്റെ അതിലൊക്കെ പൂർണ്ണമായും അതൊരു ഭയങ്കര വൈകിട്ട് മോശമാണ്. എന്താണ് ചെയ്യേണ്ടതെന്ന് കാര്യത്തിൽ വെച്ചു ഭയങ്കര ആശങ്ക ഇവിടെ നിന്ന് ഇത് കാണുമ്പോഴുണ്ട്. കാരണം തൊട്ട് സമീപത്തൊക്കെ വീടുകളും അതിന്റെ പദ്ധതികളും ഒക്കെ ഉണ്ട്. അങ്ങോട്ടേക്ക് പെട്ടെന്ന് സ്ഥിതിഗതികൾ രൂക്ഷമായിട്ട് ഏകദേശം 9:30 മണിക്ക് നമുക്ക് മനസ്സിലാവും. വൈൽഡ് സ്വഭാവത്തിനൊരു കുറവും സംഭവിച്ചിട്ടില്ല. അതിനകത്താണ് ഈ പാപ്പാനെയും അതോടൊപ്പം തന്നെ മറ്റൊരാളെയും കൊലപ്പെടുത്തുന്ന രീതിയിലേക്ക് പോയത്. എന്നിട്ടും അതിന്റെ കൈകളില്ല. ആന വളരെ വലുതായി നിൽക്കുകയാണ്. തൊട്ടടുത്ത് കാറ് മറിച്ചിടുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ കാറ് തകർത്ത് തരിപ്പണമാക്കുകയാണ് ഈ മയ്യനാട് പാർത്ഥസാരഥി എന്ന് പറയുന്ന ആന. ഒരു തരത്തിലും ആന ഒടിക്ക് അടങ്ങുന്നില്ല. 9:30 കൂടിയാണ് ഈ സംഭവം നടക്കുന്നത്. ഈ അമ്പലത്തിൽ തൊഴിക്കുന്നതിന് വേണ്ടി കൊണ്ടുവന്നതാണ് ആന. കാറ് പൂർണ്ണമായും തകർക്കുകയാണ്. സ്വിഫ്റ്റ് ഡിസൈർ കാറും അതിന് തൊട്ടപ്പുറത്തൊരു സ്കൂട്ടറുമാണ് ഇരുന്നത്. ആ കാറ് അവിടെ നിന്ന് മറിച്ചിട്ട് തൊട്ടപ്പുറത്തുണ്ടായിരുന്ന തെങ്ങിനോട് ചേർത്ത് വെച്ച് അത് ചവിട്ടി അല്ലെങ്കിൽ തുമ്പിക്കയും കൊമ്പും ഒക്കെ ഉപയോഗിച്ച്